എന്റെ കൂട്ടുകാരൻ നരുട്ടോ ഈ മാഡ് റേസിൽ വിജയിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ഇന്നലെ വണ്ടിയിൽ പോയപ്പോൾ അവൻ ആക്സിഡന്റ് ആയി. അതുകൊണ്ട് ഈ റേസിൽ അവന് പങ്കെടുക്കാൻ സാധിക്കില്ല. അവന് വേണ്ടി ഞാൻ ഈ മാഡ് റേസിൽ വണ്ടി ഓടിക്കാൻ പോകുന്നു. എടാ ഗോക്കു, നിനക്ക് നിഞ്ച ഓടിക്കാൻ അറിയാമായിരിക്കും, പക്ഷെ ഈ മാഡ് റേസിൽ നിന്റെ പരിപ്പ് എന്നോട് വേവില്ല മോനെ. എനിക്ക് ഈ മാഡ് റേസ് അറിയില്ലായിരിക്കും, പക്ഷേ എന്റെ നാരുട്ടോയുടെ ആഗ്രഹം ഞാൻ ഇല്ലാതാക്കില്ല. കൂട്ടുകാരെ, എപ്പോഴും നരുട്ടോ എനിക്ക് സപ്പോർട്ടായി കാണും, പക്ഷെ ഇന്ന് എനിക്ക് നിങ്ങൾ മാത്രമാണുള്ളൂ. ഒരു ലൈക്ക് അടിച്ച് വിജയത്തിലേക്കുള്ള വഴി തുറന്നു തരൂ. കൂട്ടുകാരോട് സ്നേഹമുള്ളവർ റെഡ് ഹാർട്ട് കമന്റ് ചെയ്യേ. ആ ഗ്രന്നിയുടെ മാപ്പിളയെ തോൽപ്പിക്കാൻ എനിക്ക് സപ്പോർട്ട് തന്ന എല്ലാവർക്കും നന്ദി. ഇതാ നാരുട്ടോ, ഇത് നിന്റെ വിജയാണ്. അതിന് സപ്പോർട്ട് ചെയ്തത് നമ്മുടെ നല്ലവരായ കൂട്ടുകാരും.